ഗെയ്സ് കണ്ടോ, കൊക്കോ കോള സീറോ ഷുഗറിൻ്റെ കൊക്കോ കോളയാണ്. ഇതിനകത്ത് സീറോ ഷുഗറാണ്, നോ കാലറീസ്. ഓക്കെ, ഇത് ഞാനിപ്പം ഫ്ലിപ്കാർട്ട് വഴി ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഫ്ലിപ്കാർട്ട് വഴി ഇപ്പം കിട്ടിയതേ ഉള്ളൂ. എടാ ഇത് എത്രയാടാ? 226 ഗെയ്സ്. നോക്കിക്കോ, 226 രൂപ ആയിട്ടുള്ളൂ സംഭവം. നമുക്ക് 8 എണ്ണം 226 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്, 8 എണ്ണം. ഓക്കെ, അതായത് സീറോ ആഡഡ് ഷുഗറാണ്. പക്ഷേ ഇതിനകത്ത് ഷുഗർ ഉണ്ട് ഗൈസ്. ഇതിനകത്ത് പ്രത്യേകം ഓർമ്മിക്കണം, ഷുഗർ ഉണ്ട്. അതായത് സീറോ ഷുഗർ ആണെങ്കിലും ഇതിനകത്ത് ഷുഗറിൻ്റെ ടേസ്റ്റ് ഉള്ള ഒരു സബ്സ്റ്റൻസ് അവരിടുന്നുണ്ട്. ഓക്കെ, ഷുഗറിൻ്റെ ടേസ്റ്റ് ഉള്ള ഒരു സബ്സ്റ്റൻസ്. പക്ഷേ അതിനകത്ത് നമ്മൾ ഇത് കുടിക്കുന്നത് കൊണ്ട് ഒരു ഹാംഫുള്ളും അല്ല, കുഴപ്പമില്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് കുടിക്കാവുന്നതാണ്. ഇതിനകത്ത് ഷുഗർ ഇല്ല, പക്ഷേ ഷുഗറിൻ്റെ ടേസ്റ്റ് കിട്ടും. അതിനുള്ള അവർ അതിൻ്റെ ഒരു കെമിക്കൽ ടൈപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു അഡീഷൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്താണ് എക്സാക്ട്ലി എനിക്കറിയില്ല. എനിവേ, ഓക്കെ, അപ്പം ബെസ്റ്റ് ഓഫ് ലക്ക്. എല്ലാവരും മേടിക്കുക, കുടിക്കുക. ഓക്കെ, ഇത് പിന്നെ കൊക്കോ കോള മാത്രമല്ല, പിന്നെ ഈ പെപ്സി എല്ലാം ഉണ്ട്. എല്ലാം സീറോ ഷുഗറിലുണ്ട് കേട്ടോ. നമ്മളുടെ ഇതിനകത്ത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിച്ച് കുടിക്കാം. ഓക്കെ, താങ്ക് യു. എടാ സജീവ്, അതുകൊണ്ട് വെച്ചാ നീ. പിന്നെ ഇതെന്തോന്നു, ഇതെന്താ ഇതിനകത്ത്? എന്തുവാടേ ഇത്? കൊക്കോ കോള. എന്റെ ദൈവമേ, എന്നാടാ ഇത്? ഫ്രീയാ? 8 എണ്ണം വാങ്ങിച്ചപ്പോ ഇതിനകത്തൊരെണ്ണം ഫ്രീ. എന്റെ മോനെ, പൊളിച്ച് ഗൈസ്, എല്ലാരും വാങ്ങിക്കണം. ഓക്കെ, എന്തായാലും സെറ്റ്. നോ ഷുഗർ, അതും നോ ഷുഗർ. താങ്ക് യു. എല്ലാവരും ഒന്ന് സബ് അടിച്ചേക്കണേ, ലൈക്കും കൂടെ പ്ലീസ്.